ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയം ഒരു നിഴൽനാരായണീയം. ദശകം 59. വേണുഗാനം. കായാമ്പൂവിൻ സമമായി മൃദൂലവും നാരീമാരിൽ പ്രേമം വർദ്ധിപ്പിക്കുന്നതാം ശ്യാമസുന്ദരം. സച്ചിദാനന്ദമയമാം നിന്റെ രൂപം കണ്ടു കണ്ടു ഗോപികമാർ അത്യധികം മോഹിതകളായി. ദർശനത്തിൽ തന്നെ മനം വശീകരിക്കുന്ന ദേവാ, ദാഹർത്തരായി കാമം മൂലം ഗോപീജനങ്ങൾ കാലികളെ മേയ്ക്കാൻ കണ്ണൻ കാട്ടിലേക്കു പോയിടുമ്പോൾ കാമാതുരരായി അവർ കണ്ണീർ വാർത്തിയിടും. കണ്ണനെയും പ്രതീക്ഷിച്ചു കണ്ണീലെണ്ണ ഒഴിച്ച പോൽ കാത്തു നിൽക്കും ഗോപസ്ത്രീകൾ ഓരോ ദിനവും. ഓടൽ കുഴൽ വിളികൾക്കേ അവിടുത്തെ ലീലകളെ ഓർക്കും അവർ പരസ്പരം കഥകൾ ചൊല്ലും. പച്ചപ്പട്ടുടുത്തു നിൽക്കും സുന്ദരമാം കാനനത്തിൽ പുല്ലാങ്കുഴൽ കൊണ്ടു തീർക്കും കൃഷ്ണ സംഗീതം. മധുരമായി പാടിയിടുന്ന കുയിലുകൾ മൗനം പോകും മരതക വർണ്ണനുടെ സംഗീതം കേൾക്കേ. ദേവാ, നിന്റെ വേണുഗാനം ഉയർന്നിടും നേരം തന്നിൽ ദേവസ്ത്രീകൾ പോലും കാമം കൊണ്ടു വിറയ്ക്കും. കല്ലുപോലും അലിയുന്ന കല്യാണമേകുന്ന സ്വരം മൃഗ ഖഗജാതികളെ നിശ്ചലരാക്കും. ഓടക്കുഴലിനെ മെല്ലെ തലോടിനിൻ വിരലുകൾ തുടുത്ത തൃക്കാലാടികൾ താളം പിടിച്ചു. മുരളീധരനെ നിന്നെ കാണാ സമയത്തു പോലും മാലിനിമാർ മയങ്ങിപ്പോയി. എന്തോരാശ്ചര്യം! ശങ്കയില്ലാതെ വീടുത്തെ സുന്ദര രൂപത്തെ നോക്കും ആകാശചാരിണികളാം ദേവനാരികൾ. തൃപ്പാദകാമലത്തിന്റെ സ്പർശമേൽക്കും വൃന്ദാവനം എത്ര പുണ്യമെന്നു ചൊല്ലും ഗോപനാരികൾ. ഓടക്കുഴലാസ്വദിച്ചു ബാക്കി വെച്ച ആധാരത്തിൻ അമൃതത്തെ എന്നെനിക്കോ സ്വന്തമായിടും. നിഷ്ഫലമാണെന്റെ മോഹം കരുതിനാർ ഗോപികമാർ പ്രേമപാരവശ്യത്താലെ ദുഃഖിതരായി. കാമൻ തന്റെ വരത്താലെ ഗോപീജനത്തിനാകവേ കാമാരി ഭോജിതാനിന്നിൽ പ്രേമം വർദ്ധിച്ചു. എപ്പോഴെന്തോ ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയായി. എന്നും കൃഷ്ണമയമായി ഗോപികാചിത്തം. അനുരാഗം സ്വയമേവ ജനിക്കുന്നു മോക്ഷമാർഗം അവിടുത്തെ അനുഗ്രഹം കൊണ്ടു ലഭിക്കും. ഗോപീജനത്തിനാകട്ടെ രണ്ടും കിട്ടി ഒരുപോലെ. ഗോപാലനാമിൻ്റെ ദേവാ, രക്ഷിക്കണമേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.